ബാബാ കോഴി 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 ഏതാ കോഴി? കാണിച്ച കോഴി കാണിച്ച കോഴി ഇവിടെ വെച്ചേ കോഴീനെ. കോഴിനെ ഇവിടെ വെച്ചേ. ഇവിടെ വെക്ക് കോഴീനെ. ഇവിടെ ഇവിടെ 2 കോഴി ഉണ്ടല്ലേ. ഇത് എന്ത് കളർ കോഴിയാ? യെല്ലോ. ഇത് ഓറഞ്ച്. ഇനി ഇനി ജിറാഫിനെ കാണിച്ചേ. അതും കോഴിയല്ലേ? അതും കോഴി ബാബേൻ്റെ. അതും കോഴിയല്ലേ? ജിറാഫ്. താറാവ് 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 കുഞ്ഞു താറാവ് കുഞ്ഞു താറാവ്. ഇനി ഫിഷ് കാണിച്ചേ. ഫിഷ് ഫിഷ് ഫിഷ്. ഇനി മുയലിനെ കാണിച്ചേ. മുയൽ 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 എന്തിയെ? അത് മുയലല്ല, പെൻഗ്വിൻ അല്ലേ അത്? പെൻഗ്വിൻ. മുയലിനെ കാണിച്ച അമ്മയ്ക്ക്. പെൻഗ്വിൻ പെൻഗ്വിൻ. സൂപ്പർ. ഇനി ഒട്ടകം. അത് ഒട്ടകം ഒട്ടകം. ശരി. പുലിനെ പുലിനെ പുലി പുലി. പുലിനെ കാണിച്ചേ. പുലി പുലി. ഇവിടെ പുലി പുലി പുലി. എങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്നേ? പുലിന് ശബ്ദം ഉണ്ടാക്കുന്നേ. പുലിനെ വെച്ചേ. പുലിനെ വെച്ചേ. പുലി കടിച്ചാ? താറാവിനെ കടിച്ച പുലി. ഈ സീബ്ര കാണിച്ച അമ്മേനെ. സീബ്ര. സീബ്രനെ കാണിച്ച അമ്മേനെ. ഏതാ സീബ്ര? ഏതാ ഏതാടാ സീബ്ര? അയ്യോ, അമ്മയ്ക്ക് സീബ്രനെ ഒന്ന് കാണിച്ചെന്നേ. ഒരു സീബ്രനെ കാണിച്ചെന്നേ. ഒരു സീബ്ര. വാവയ്ക്ക് അറിയത്തില്ല. അയ്യേ, വാവയ്ക്ക് അറിയത്തില്ലേ. വാവയ്ക്ക് ജിറാഫിനെ അറിയാവോ? ഇല്ല.